स्वामिनां नमस्ते सारस्वती देवी गौरवाणी प्रचारिणे विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तथाले कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जय गुरुदाय गुरु प्रेमानंदे हरे राम हरे कृष्ण मदे गोविंदो मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराय श्रीमद् भागवतम की जय। श्रीमद् भागवतम पंचम स्कंदम 14 अध्याയം ശ്ലോകം 40. സ്ക്രീന് കാണാലോ മധുജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപീതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്നസ്യമേവ മമേയമതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതഃ യദപീതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്നസ്യമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപിതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതഃ. യദപീതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ആദിശ്യാമദേവദസ്മദജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപേദിക്കിഭാജൈനോ യജ്ജിനോ യേ വൈരാജർഷയ കിം തു പരം ഹൃദേ ശൈരന്നസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപീതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്നസ്യാമേവ മാമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപീതികിഭജൈനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്നസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
നിർമ്മല മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദവിധിക്ക് ഭജയിനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശൈരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. हरीश प्रभु जी। ओम नमो भगवते वासुदेवाय। यदपि भजयिनो यज्ञिनो ये वैराजश्रयः किं तु परं हृदे शरीरन्नस्यामेव ममेयमिति कृतवैरानुबन्धायां विसृज्य स्वयमुपसंहृताः। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദബീദികി ഭജയന്നോ യജ്ഞന്യോ യേ മേ രാജർഷയ കിം തോ പരം ഹൃദേ ശൈരന്നാസ്യാമേവ അമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യം സ്വയമുപ സംഹൃതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപി ദിഗി ഭജയിനോ യജ്ജിനോ യേ വൈ രാജർഷയഃ കിം തും പരം മൃതേ ശൈരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദവിധികി ഭജയിനോ യജ്ജിനോ യേ വൈരാജർഷയാഃ കിം തു പരം ഹൃദേ ശൈരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷ നായർ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദപി ഭജയിനോ യജ്ജിനോ യേ വൈരാജർഷയഃ കിം തു പരം ഹൃദേ ശരീരന്യസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചോദിക്കുന്നു. ഹരേ हरे കൃഷ്ണ. कृष्णा प्रभु जी। हरे कृष्णा। ചൊല്ലു. ओम ओम नमो भगवते वासुदेवाय। यदपि भजयिनो यज्जिनो ये वैराजर्षया किं तु परं हृदे शरीरन्यस्यामेव ममेयामिति कृतवैरानुबन्धायां विसृज्य स्वयमुपसंहृताः। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ഇതിനും ഭാവാർത്ഥം വേദാന്ത സ്വാമി പ്രഭുപാദ ജയ. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അതിവിദഗ്ധരും അന്യരാജ്യങ്ങൾ കീഴടക്കുന്നതിൽ അതീവ സമർത്ഥരുമായ ധാരാളം രാജർഷികൾ ഉണ്ടായിരുന്നു. അതിശക്തരായിരുന്നെങ്കിലും പക്ഷേ പരമദൈവത പുരുഷനായ ഭഗവാന്റെ പ്രേമസേവനം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ഈ ശരീരമാണെന്നും ഇതെന്റെ വസ്തുവാണെന്നുമുള്ള മിഥ്യാബോധം മൂലമാണ് അവർക്കതിന് കഴിയാത്തത്. അപ്രകാരം അവർ മറ്റു രാജാക്കന്മാരുമായി ശത്രുതയുണ്ടാക്കുകയും അവരുമായി യുദ്ധം ചെയ്ത് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടാതെ മരണമടയുകയും ചെയ്തു. ബദ്ധാത്മാവിന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ദൗത്യം പരമദൈവകൃഷ്ണനായ ഭഗവാനുമായുള്ള വിസ്മരിക്കപ്പെട്ടിരുന്ന ബന്ധം പുനഃസ്ഥാപിക്കുകയും ഭക്തിത സേവനത്തിൽ മുഴുകുകയുമാണ്. അതിലൂടെ അവനെ ദേഹത്യാഗത്തിന് ശേഷം കൃഷ്ണാബോധം പുനരുജ്ജീവിപ്പിക്കുവാൻ കഴിയും. ഒരുവൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നിലകളിലുള്ള അവന്റെ തൊഴിൽ ഉപേക്ഷിക്കേണ്ടതില്ല. തന്റെ നിർദ്ദിഷ്ട തൊഴിൽ നിർവഹണത്തിന്റെ ഏതവസ്ഥയിലും അവനെ കൃഷ്ണന്റെ പ്രതിനിധികളും ഈ ശാസ്ത്രം അഭ്യസിക്കുവാൻ കഴിവുള്ളവരുമായ ഭക്തരോട് സമ്പർക്കം പുലർത്തി കൃഷ്ണാബോധം വികസിപ്പിക്കുവാൻ കഴിയും. ഖേദകരമെന്ന് പറയട്ടെ, ഈ ഭൗതിക ലോകത്തിലെ വലിയ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ശത്രുത സൃഷ്ടിക്കുന്നവരും ആധ്യാത്മിക പുരോഗതിയിൽ താല്പര്യമില്ലാത്തവരാണ്. ഒരു സാധാരണ മനുഷ്യന് ആധ്യാത്മിക പുരോഗതിയിൽ വളരെ സന്തോഷമുണ്ടായേക്കാമെങ്കിലും അവൻ ശരീരമാണ് താനെന്നും ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്റേതുമാണെന്നും കരുതുന്നതിനാൽ പരാജിതനാകും. ഇത് അജ്ഞതയാകുന്നു. വാസ്തവത്തിൽ ഒന്നും അവൻ്റെതല്ല. ശരീരം പോലും ഒരുവന് അവന്റെ കർമ്മത്തിനനുസരിച്ച് ഒരു പ്രത്യേക ശരീരം ലഭിക്കുന്നു.
ഈ ശരീരം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ സന്തോഷത്തിനായി വിനിയോഗിക്കാത്ത പക്ഷം അവന്റെ പ്രവൃത്തികളെല്ലാം വിഫലമാകും. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്ന് ശ്രീമദ് ഭാഗവതം 1:2-13 പറഞ്ഞിരിക്കുന്നു. അതപുംബിർദിജ ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ഒരു മനുഷ്യൻ എന്തു പ്രവൃത്തിയിൽ വ്യാപൃതനാകുന്നു എന്നത് കാര്യമേ അല്ല. അവന് പരമോന്നതനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം വിജയപ്രദമാകും. 41-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദഃ കദച്ഛിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനിവർത്തമാനോ നരകലോകസാർത്തമുപയാതി ഏവമുപരി ഗതോപി. കർമ്മവല്ലീമവലംബ്യ തദ ആപദഃ കദച്ഛിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനിവർത്തമാനോ നരകലോകസാർത്തമുപയാതി ഏവമുപരി ഗതോപി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം. അനിത മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലിമവലംബ്യ തദ ആപദ കദഞ്ചിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനിവർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരി ഗതോ അപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദ കദഞ്ചിന രകാദ് വിമുക്തഃ പുനരേവ്യം സംസാരധ്വനിവർത്തമാനോ നരലോകസാർത്ഥ രൂപ യാതി ഏവമുപരി ഗതോ അപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദ കദഞ്ചിന്നരകാത് വിമുക്ത പുനരപ്യേകം സംസാരാധ്വനിവർത്തമാനോ നരലോകസാർത്തദ് ഉപയാതി ഏവമുപമേ ഗതോപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദഃ നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനിവർത്തമാനോ നരലോകസാർത്ഥ ഉപയാതി ഏവ ഉപരി ഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദ കദഞ്ചിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരി ഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലി അവലംബ്യ തദാപദ കച്ചിൻ നരകാത് വിമുക്തേ പുനരേവ്യം സംസാരധ്വനിം വർത്തമാനോ നരലോകസാർത്ത ഉപയാതി ഏവമുപാതി ഉപരി ഗതോ അപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനുപ്രതി മാതാജി നോക്കി നോക്ക് പറ്റുമോ ചൊല്ലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കർമ്മവല്ലീമവലംബ്യ തദ ആപദ കദഞ്ചിന്നരകാത് വിമുക്ത പുനരപ്യേവം സംസാരാധ്വനിവർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരി ഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി വശ്ശരി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
കർമ്മവല്ലീമവലംബ്യ തത ആപദഃ കഥഞ്ചിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനി വർത്തമാനോ നരലോകസാർത്ഥ്യമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലാവലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തത ആപദ കഥഞ്ചിന്നരകോ വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോ അപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവലീമവലംബ്യ തദാ ആപദാ കഥചിന്നരാകാദ് വിമുക്തഃ പുനരേപ്യവം സംസാരധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തദ ആപദഃ കഥഞ്ചിന്നരകാത് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തദ ആപദ കഞ്ചിന്നരകാദ് വിമുക്തഃ പുനരപ്യേവം സംസാരധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തത ആപദ കഥഞ്ചിന്നരകാദ് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തദ ആപദ കഥഞ്ചിന്നരകാദ് വിമുക്ത പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മവല്ലീമവലംബ്യ തദ ആപദഃ കഥഞ്ചിന്നരകാദ് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി ഏവമുപരിഗതോപി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബദ്ധാത്മാവ് ഫലേച്ഛ കർമ്മങ്ങളുടെ വള്ളിച്ചെടിയെ ശരണം പ്രാപിച്ച് ശരണം പ്രാപിക്കുമ്പോൾ അവന്റെ പുണ്യകർമ്മങ്ങളാൽ ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും നരകീയ അവസ്ഥകളിൽ നിന്നും മോചനം നേടുകയും ചെയ്തേക്കാമെങ്കിലും നിർഭാഗ്യവശാൽ അവൻ അവിടെ തുടരാൻ കഴിയില്ല. അവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ആസ്വദിച്ചതിന് ശേഷം അവന് അധമ ലോകങ്ങളിലേക്ക് മടങ്ങിപ്പോരണം. ഈ രീതിയിൽ അവൻ ശാശ്വതമായി മുകളിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്തുകൊണ്ടേയിരിക്കും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ഇത് സംബന്ധിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു: ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ കുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാപിച്ച. ഒരുവൻ സൃഷ്ടി മുതൽ സംഹാരം വരെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം അലഞ്ഞാലും ഒരു പരിശുദ്ധ ഭക്തന്റെ പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കാത്ത പക്ഷം അവന് ഭൗതികാസ്തിന്റെ പാതയിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയില്ല. ഒരു വടവൃക്ഷത്തിന്റെ ശിഖരത്തിൽ അഭയം തേടിയ വാനരൻ താൻ ആസ്വദിക്കുകയാണെന്ന് കരുതുന്നത് പോലെ സ്വന്തം ജീവിതത്തിന്റെ യഥാർത്ഥ താല്പര്യമറിയാത്ത ബദ്ധാത്മാവ് കർമ്മകാണ്ഡത്തിന്റെ ഫലേച്ഛാ കർമ്മങ്ങളുടെ പാതയെ അഭയം പ്രാപിക്കുന്നു.
ചിലപ്പോൾ അവൻ അത്തരം കർമ്മങ്ങളാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും, ചിലപ്പോൾ ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി വരും. ഇതിനെ ശ്രീ ചൈതന്യ മഹാപ്രഭു ബ്രഹ്മാണ്ഡേ ഭ്രമിതേ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. എങ്ങനെ തന്നെ ആയാലും കൃഷ്ണന്റെ കാരുണ്യത്താൽ ഗുരുവിനെ ശരണം പ്രാപിക്കാൻ മതിയായ ഭാഗ്യം ലഭിക്കുന്ന പക്ഷം അവന് കൃഷ്ണന്റെ കൃപയാൽ പരമോന്നതനായ ഭഗവാന് ഭക്തിയുത സേവനം നിർവഹിക്കുന്നുള്ള പാഠങ്ങൾ ലഭിക്കും. ഈ രീതിയിൽ അവനെ ഭൗതിക ലോകത്തിൽ തുടർച്ചയായി മുകളിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്യേണ്ടി വരുന്ന ക്ലേശത്തിൽ നിന്ന് വിടുതൽ നേടുന്നുള്ള സൂചന ലഭിക്കും. അതുകൊണ്ട് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണമെന്ന് വൈദിക അനുശാസനം തദ് വിജ്ഞാനാർത്ഥം സഗുരും ഏവാഭിഗച്ച് മുണ്ടകോപനിഷത്തിൽ 1:2-12 പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഭഗവത്ഗീതയിലും 4:34 പരമദിവ്യത്വപുരുഷനായ ഭഗവാൻ ഉപദേശിക്കുന്നു, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം ഗ്രഹിക്കുവാൻ ശ്രമിക്കുക, അദ്ദേഹത്തിനോട് വിനയത്തോടെ ചോദ്യങ്ങൾ ചോദിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുക. സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവിന് നിനക്ക് ജ്ഞാനം പകർന്നു നൽകാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം സത്യത്തെ ദർശിച്ചിട്ടുണ്ട്. അതുപോലെ ശ്രീമദ് ഭാഗവതത്തിലും 11:3-21 ഉപദേശിക്കുന്നു, തസ്മാത് ഗുരും പ്രപത്യേതാ ജിജ്ഞാസു ശ്രേയ ഉത്തമം ശാബ്ദേ പരേച്ഛ നിഷ്ണാദം ബ്രഹ്മണി ഉപശമാശ്രയം. തസ്മാത് ഗുരും പ്രപത്യേത ജിജ്ഞാസു ശ്രേയ ഉത്തമം ശാബ്ദേ പരേച്ഛ നിഷ്ണാദം ബ്രഹ്മണി ഉപശമാശ്രയം. സന്തോഷം നേടണമെന്ന് ഗൗരവപൂർവം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും ദീക്ഷ സ്വീകരണത്തിലൂടെ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യണം. ആര് പറയുന്നതാണ്? ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണ്. 11:3-21 പ്രഭുപാദർ പറയുന്നതല്ലേ അല്ലെ? അങ്ങനെ ഒരു സന്തോഷം നേടണമെന്ന് ഗൗരവപൂർവ്വം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും ദീക്ഷ സ്വീകരണത്തിലൂടെ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യണം. ശാസ്ത്രങ്ങളുടെ നിർണയം സസൂക്ഷ്മം സാക്ഷാത്കരിക്കുകയും ആ ജ്ഞാനം മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാനുള്ള കഴിവാണ് അവന്റെ ആധ്യാത്മിക ഗുരുവിന്റെ യോഗ്യത. ഭൗതികമായ എല്ലാ പരിഗണനകളും മാറ്റിവെച്ച് പരമോന്നതനായ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന അത്തരം മഹത് വ്യക്തിത്വങ്ങളാണ് യഥാർത്ഥ ആധ്യാത്മിക ഗുരുക്കന്മാരെന്ന് മനസ്സിലാക്കണം. അതുപോലെ ഒരു മഹാവൈഷ്ണവനായ വിശ്വനാഥ ചക്രവർത്തിയും ഉപദേശിക്കുന്നു, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദഃ യസ്യ അപ്രസാദാത് ന ഗതി കുതോപി. ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്താൽ ഒരുവന് കൃഷ്ണന്റെ കാരുണ്യം ലഭിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു നൽകിയ അതേ ഉപദേശം തന്നെയാണ് ഗുരു കൃഷ്ണ പ്രസാദേപായ് ഭക്തിലതാപിച്ച്. ഇത് അനിവാര്യമാണ്. ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് വരണം. അതിനായി അവൻ നിർബന്ധമായും ഒരു പരിശുദ്ധ ഭക്തനെ ശരണം പ്രാപിക്കണം. അതിലൂടെ അവന് പദാർത്ഥത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തനാകാൻ കഴിയും. പ്രഭുപാദ കീ ജയ്. 42-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യേദമുപഗായന്തി ആർഷഭസ്യേഹ രാജർഷേർമനസാഭിമഹാത്മനഃ ജ്ഞാനുവാത്മാർഹതി നൃപോ മക്ഷികേവ ഗുരുതത്ഗുരുത്മതഃ തസ്യേദമുപഗായന്തി ആർഷഭസ്യേവ രാജർഷേർമനസാഭിമഹാത്മനഃ ജ്ഞാനുവാത്മാർഹതി നൃപോ മക്ഷികേവ ഗുരുത്മതഃ. ജഡഭരതന്റെ ഉപദേശങ്ങൾ സംഗ്രഹിച്ച് ശുകദേവ ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പരീക്ഷിത് രാജാവേ, ജഡഭരതൻ ചൂണ്ടിക്കാട്ടിയ പാത ഭഗവാന്റെ വാഹനമായ ഗരുഡൻ പിന്തുടർന്ന പാത പോലെയാണ്. സാധാരണ രാജാക്കന്മാർ ഈച്ചകളെപ്പോലെയും ഈച്ചകൾക്ക് ഗരുഡന്റെ പാത പിന്തുടരാൻ കഴിയില്ല. അതുപോലെ ഏതെങ്കിലും ഒരു രാജാവിനോ വിജയികളായ നേതാക്കന്മാരിൽ ആർക്കെങ്കിലുമോ ഭക്തിയുത സേവനത്തിന്റെ ഈ പാത മനസ്സുകൊണ്ടുപോലും പിന്തുടരുവാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ഭക്തിവേദാന്ത സ്വാമി ഭഗവത്ഗീത 7:3 കൃഷ്ണൻ പറയുന്നത് പോലെ
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മേ വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ആരെങ്കിലും ഒരുവൻ പരിപൂർണതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചേക്കാം. പരിപൂർണത നേടുന്നവരിൽ കഷ്ടിച്ചൊരുവൻ മാത്രം സത്യത്തിൽ എന്നെ അറിയുന്നു. ഭക്തി സേവനത്തിന്റെ പാത വളരെ പ്രയാസകരമാണ്. അനേകം ശത്രുക്കളെ കീഴടക്കിയ മഹാരാജാക്കന്മാർക്ക് പോലും ഈ രാജാക്കന്മാർ യുദ്ധഭൂമികളിൽ വിജയികളായിരുന്നെങ്കിലും ശരീരസങ്കല്പത്തെ കീഴടക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അഭ്യൂഹങ്ങൾക്ക് അതിയായി അടിമപ്പെട്ടവരും പരിപൂർണത എന്ന് സ്വയം വിളംബരം ചെയ്തിരുന്നവരുമായ ധാരാളം വലിയ നേതാക്കന്മാരും യോഗികളും സ്വാമിമാരും അവതാരങ്ങൾ എന്നും അറിയപ്പെടുന്നവരും ഉണ്ടെങ്കിലും അവരാരും ആത്യന്തികമായി വിജയിച്ചിട്ടില്ല. ഭക്തിയുത സേവനത്തിന്റെ പാത പിന്തുടരാൻ വളരെ ക്ലേശകരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരുവൻ മഹാജനങ്ങളുടെ പാത പിന്തുടരുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചാൽ അത് നിഷ്പ്രയാസം സാധിക്കും. ഈ യുഗത്തിൽ എല്ലാ പതിതാത്മാക്കളെയും മോചിപ്പിക്കുന്നതിനായി പ്രത്യക്ഷനായ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ സ്വീകരിക്കാവുന്ന ഈ പാത അതിലളിതവും പ്രയാസരഹിതവുമാണ്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലൂടെ ഈ പാത തുറക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യം. കാരണം യൂറോപ്പിലെയും അമേരിക്കയിലെയും ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും ഈ തത്വശാസ്ത്രം വളരെ ഗൗരവമായി സ്വീകരിക്കുകയും ക്രമേണ പരിപൂർണത കൈവരിക്കുകയും ചെയ്തു. 43-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യദുസ്ത്യജാൻ ദാരസുദാൻ സുഹൃരാജം ഹൃദി സ്പൃശഃ ജഹോ യുവൈവ മലവതുത്തമ ശ്ലോകലാലസഃ യോ ദുസ്ത്യജാൻ ദാരസുദാൻ സുഹൃരാജം ഹൃദി സ്പൃശഃ ജഹോ യുവൈവ മലവത്തുത്തമ ശ്ലോകലാലസഃ. ഭരതമഹാരാജാവ് ജീവിതത്തിന്റെ ആദ്യകാലത്ത് ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്ന പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാൻ സേവനം ചെയ്യുന്നതിൽ ആസക്തനായിരുന്നതിനാൽ അവനെല്ലാം ഉപേക്ഷിച്ചു. അവൻ തന്റെ സുന്ദരിയായ പത്നിയെയും വാത്സല്യമുള്ള സന്താനങ്ങളെയും മഹാമിത്രങ്ങളെയും അതിബൃഹത്തായ രാജ്യവും പരിത്യജിച്ചു. അത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കുക വളരെ പ്രയാസകരമാണെങ്കിലും ഭരതമഹാരാജാവ് അത്രമേൽ ശ്രേഷ്ഠനായിരുന്നതിനാൽ അവയൊക്കെ ഒരുവൻ വിസർജിച്ച മലം ഉപേക്ഷിക്കുന്ന ലാഘവത്തിൽ തള്ളിക്കളഞ്ഞു. അത്രമേലായിരുന്നു അവന്റെ പെരുമ. ഈശ്വരന്റെ നാമം കൃഷ്ണൻ എന്നാണ്. അദ്ദേഹം അത്യന്തം ആകർഷകനായതിനാൽ അദ്ദേഹത്തിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ ഒരു പരിശുദ്ധ ഭക്തന് കഴിയും. ഭരതമഹാരാജാവ് ഒരു പ്രത്യേക മാതൃകാ രാജാവും ഉപദേശകനും ലോകത്തിന്റെ ചക്രവർത്തിയുമായിരുന്നു. അവൻ ഭൗതിക ലോകത്തിന്റെ എല്ലാ ഐശ്വര്യങ്ങളും നേടിയിരുന്നു. പക്ഷേ കൃഷ്ണൻ അത്രയേറെ ആകർഷണീയനായിരുന്നതിനാൽ ഭരതമഹാരാജാവ് തന്റെ എല്ലാ ഭൗതിക ഐശ്വര്യങ്ങൾക്കും ഉപരി കൃഷ്ണനാൽ ആകർഷിക്കപ്പെട്ടു. എന്നിട്ടും എങ്ങനെയോ ഒരു ചെറിയ മാനിലാസക്തനായ അവനെ അടുത്ത ജീവിതത്തിൽ ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. കൃഷ്ണന്റെ കാരുണ്യത്താൽ അവനെ തന്റെ പദവി വിസ്മരിക്കാതിരിക്കുവാനും തനിക്ക് വീഴ്ച സംഭവിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും സാധിച്ചു. അതിനാൽ ജഡഭരതനായുള്ള അടുത്ത ജന്മത്തിൽ തന്റെ ശക്തി നഷ്ടപ്പെടാതിരിക്കാൻ ബദിരനും മൂകനുമായി അഭിനയിച്ച ഭരതമഹാരാജാവിനെ വീണ്ടും ഭക്തിയുത സേവനത്തിൽ ഏകാഗ്രനാകാൻ കഴിഞ്ഞു. കൃഷ്ണാബോധം പരിപോഷിപ്പിക്കുന്നതിന് ജാഗ്രത ആകേണ്ടത് എങ്ങനെയെന്ന് ഭരതമഹാരാജാവിൽ നിന്ന് നമുക്ക് പഠിക്കാം. ഒരു ചെറിയ അശ്രദ്ധ താൽക്കാലികമായി നമ്മുടെ കൃഷ്ണാബോധം താറുമാറാക്കുമെങ്കിലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വേണ്ടി നാം അനുഷ്ഠിക്കുന്ന ഒരു സേവനവും വൃഥാവിലാകില്ല. സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവത്ഗീത 2:40 പറയുന്നു. സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ. ആത്മാർത്ഥതയോടെ അനുഷ്ഠിക്കുന്ന ചെറിയ തോതിലുള്ള ഭക്തിയുത സേവനം പോലും ഒരിക്കലും നശിക്കാത്ത ആസ്തിയായി മാറും. ശ്രീമദ് ഭാഗവതം 1:5-17 പറയുന്നത് പോലെ ധർമ്മം ശരണാംബുജം ഹരേർ ഭജന്ന ഭഗവോദപദേ തദോ യതി യത്ര ക്വാപ്ത്രം അഭൂതമുഷ്യ കിം
കോവാർത്ത ആപ്തോ അപജതാം സ്വധർമ്മതഃ. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കൃഷ്ണനോട് ആകർഷണം ഉണ്ടാകുന്ന ഒരുവൻ അനുഷ്ഠിക്കുന്ന ഭക്തിത സേവനം സ്ഥിരതയുള്ള ആസ്തിയായി ഭവിക്കും. ദുഷിച്ച സഹവാസം മൂലമോ അപക്വത മൂലമോ ഒരുവന് അധപതനമുണ്ടായാൽ പോലും അവൻ അനുഷ്ഠിച്ചിട്ടുള്ള ഭക്തിത സേവനത്തിന്റെ ആസ്തികൾ അസ്ഥിരമാകാതെ നിലനിൽക്കും. ഇതിന് ഉദാഹരിക്കാവുന്ന ധാരാളം പേരുകളുണ്ട്. അചാമ്ലനും ഭരതമാരാജാവും അങ്ങനെ പലരും. ഒരുവനെ കുറെ കാലത്തേക്കെങ്കിലും ഭക്തിത സേവനത്തിൽ മുഴുകുവാൻ ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം അവസരമുണ്ടാക്കും. ഒരൽപ്പം സേവനം ഒരുവന് പ്രചോദനമേകുകയും തുടർന്ന് അവൻ പുരോഗതി ആർജിക്കുകയും അവന്റെ ജീവിതം വിജയപ്രദമാവുകയും ചെയ്യും. ഈ ശ്ലോകത്തിൽ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഉത്തമം എന്നാൽ ശ്രേഷ്ഠം, ശ്ലോകം എന്നാൽ യശസ്. കൃഷ്ണൻ 6 ഐശ്വര്യങ്ങളും തികഞ്ഞവനാണ്. അതിലൊന്നാണ് ഐശ്വര്യം. ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ്വിയ. കൃഷ്ണന്റെ ഐശ്വര്യം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച് ഞങ്ങൾ കൃഷ്ണന്റെ മഹത്വങ്ങൾ പ്രചരിപ്പിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധാനന്തരം 5000 വർഷങ്ങൾക്ക് ശേഷവും കൃഷ്ണന്റെ യശസ് ലോകത്തിലുടനീളം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ലോകത്തിലെ എല്ലാ പ്രധാന വ്യക്തികളും തീർച്ചയായും കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ചും ഇന്ന് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം മൂലം ഞങ്ങളെ ഇഷ്ടപ്പെടാത്തവരും ഈ പ്രസ്ഥാനത്തെ നിഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരും പോലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു. അവർ പറയുന്നു, ഹരേ കൃഷ്ണ ആളുകളെ ശിക്ഷിക്കേണ്ടതാണ്. വിഡ്ഢികളായ അത്തരം ആളുകൾക്ക് ഈ പ്രസ്ഥാനത്തിൽ ശരിയായ മൂല്യം ബോധ്യമാവുകയില്ല. പക്ഷെ ഈ പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവർക്ക് പോലും ഹരേ കൃഷ്ണ ജപിക്കുവാൻ അവസരം നൽകുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. അതാണ് അതിന്റെ വിഷയം. എന്താണ് പറയുന്നത്? നിരീശ്വരവാദിയായിട്ടുള്ള ഒരാളായാലും വിമർശിക്കാനായിട്ടുള്ള ഒരാളാണെങ്കിലും എന്താ പറയുന്നത്? ഈ ഹരേ കൃഷ്ണ ആളുകളെ ശിക്ഷിക്കേണ്ടതാണ്. ഇവർ വെറുതെ നമുക്ക് ശല്യം ഉണ്ടാക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ജപിച്ചിട്ട് അല്ലെ, ഇപ്പൊ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഒരിക്കലേ പേപ്പറിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടൊരു റിപ്പോർട്ടൊക്കെ വന്നു. ഇപ്പൊ മുന്നേ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഹിന്ദിയിലൊക്കെ. അപ്പൊ അതില് ഹരേ കൃഷ്ണ ഹരേ രാമ അവര് പ്രഭുപാദ യഥാർത്ഥത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് അങ്ങനെയുള്ളവരെ കള്ളു കുടിച്ച് മദ്യപിച്ചൊക്കെ എന്താ പറയാ മദ്യപിച്ചു മയക്കുമരുന്നൊക്കെ അടിച്ച് ജീവിക്കുന്നവരൊക്കെ, മൃഗങ്ങളെ പോലെ ജീവിക്കുന്നവരൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക അല്ലെ. എന്നാൽ അതില് നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഒരു പേപ്പറിൽ അതുപോലെ ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ അവര് എന്താ പറയാ അങ്ങനെ ഡാൻസ് ചെയ്തിട്ടൊക്കെ പാട്ട് പാടുന്നുണ്ട്. അതും ആൾക്കാർ കേൾക്കുന്നു, അതും ആൾക്കാരെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ അതുപോലെ പേപ്പറില് ഒരു റിപ്പോർട്ട് ഉണ്ടായി. ഇപ്പോ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ വിമർശിച്ചു. അപ്പൊ അതില് പ്രഭുപാദ ശിഷ്യന്മാരോട് പറഞ്ഞു, അത് വായിക്കും, റിപ്പോർട്ട് വായിക്കും. അപ്പൊ അതില് കുറെ സ്ഥലങ്ങളിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഇന്നെടുത്ത് ചെയ്തു, ഹരേ കൃഷ്ണ ഇങ്ങനെ ചെയ്തു, ഹരേ കൃഷ്ണ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കുറെ പ്രാവശ്യം 10-15 പ്രാവശ്യം ആ റിപ്പോർട്ടിൽ തന്നെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു. പ്രഭുപാദര് പറഞ്ഞു മതി, ഇത് തന്നെയാണ് പ്രീച്ചിങ്. അപ്പൊ അവര് വിമർശിക്കാനായിട്ടാണ് ഞങ്ങളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഇത് വായിക്കും. എന്തായാലും ഈ ന്യൂസ് പേപ്പർ ലക്ഷക്കണക്കിന് ആൾക്കാർ വായിക്കും. അവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കും, ഹരേ കൃഷ്ണ എന്ന്. പ്രഭുപാദര് പറയുന്നു, ആൾക്കാര് വിമർശിക്കുന്നതിനാണെങ്കിലും ഹരേ കൃഷ്ണ ജപിക്കുവാൻ അവസരം നൽകുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. അതാണ് അതിന്റെ വിജയവും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ യുവതീ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ നിത്യം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നിധിനാമിനി
നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് നമ്മൾ ഇന്നലെ അവസാനമായിട്ട് പറഞ്ഞ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം. അവര് എല്ലാവരെയും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കും. അതിൽ പറയുന്നത് എന്താണ്? ഒരാൾ ഒരല്പം ബുദ്ധിമാനാണെങ്കിൽ അവൻ കൃഷ്ണാബോധം പരിപോഷിപ്പിക്കുവാനും ഭൗതിക ജീവിതത്തിന് ദുരിതാവസ്ഥ സ്വതന്ത്രനാകാനും കഴിയും. അപ്പൊ എങ്ങനെ അത് പരിപോഷിപ്പിക്കുവാൻ കൃഷ്ണാബോധം എന്നുള്ളതാണ് ഈ 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ധാരാളം രാജാക്കന്മാരെ കാണാം. അവര് വളരെ ശക്തിശാലികളാണ്. അവർ പല രാജ്യങ്ങളും ആക്രമിച്ച് കീഴടക്കുകയും അവരുടെ സമ്പത്തൊക്കെ കൈക്കലാക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്നാൽ അവർക്കൊരിക്കലും ഭഗവാന്റെ ഭക്തിയുത സേവനം നേടാനായിട്ട് കഴിയുന്നില്ല, ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് കഴിയുന്നില്ല എന്നാണ്. അവര് ശരീരബോധത്തിലാണുള്ളത്. ഈ ശരീരമാണ് ഇതെന്റെ വസ്തുവാണെന്ന മിഥ്യാബോധം മൂലമാണ് അവർക്ക് അതിന് കഴിയാത്തത്. ഇവരെങ്ങനെ ധാരാളം സമ്പാദിക്കുകയും ധാരാളം രാജ്യങ്ങൾ പിടിച്ചടക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം മരണമടയുകയും ചെയ്യുന്നു. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടാതെ മരണമടയുകയും ചെയ്യുന്നത്. അതിന് പറഞ്ഞു, ബദ്ധാത്മാവിന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ദൗത്യം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനുമായിട്ട് വിസ്മരിക്കപ്പെട്ടിരുന്ന ബന്ധം പുനഃസ്ഥാപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുകയുമാണ്. ധാരാളം രാജാക്കന്മാരെ കാണാം. അവരൊക്കെ കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് അവരൊന്നും എന്താ പറയാ, യുദ്ധം ചെയ്ത് രാജ്യം പിടിച്ച് മരിക്കുന്നത് വരെ അവിടെ കൊട്ടാരത്തിൽ കഴിയാനല്ല അല്ലെ. ഭരത മഹാരാജാവിന്റെ കാര്യം നോക്കിയാലും അതിനു മുന്നേ പരീക്ഷിത് മഹാരാജാവായിരുന്നു അല്ലെ, അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ്, അങ്ങനെ ധാരാളം ആൾക്കാരെ കാണാം. അവരൊക്കെ രാജ്യം ഉപേക്ഷിച്ചിട്ട് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുക. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ധാരാളം ആൾക്കാരെ കാണാം. അവര് ധാരാളം രാജ്യങ്ങൾ കീഴടക്കുന്നു, പലതരത്തിലുള്ള സമ്പത്തും ഉണ്ടാക്കുന്നു, സുഖലോലുപതിയിൽ കഴിയുന്നു. എന്നാൽ അവരെ ശരീരബോധത്തിലാണ്. അതുകൊണ്ട് ആത്മാവിനെ കുറിച്ച് മറക്കൂ. വൃന്ദാവനത്തിലൊക്കെ ധാരാളം മൂളന്മാരൊക്കെ ധാരാളം ക്ഷേത്രങ്ങളൊക്കെ പിടിച്ചടക്കിയിട്ട് ശ്രീകൃഷ്ണ ജന്മസ്ഥാനം അതുപോലും പിടിച്ചടക്കുകയൊക്കെ ഉണ്ടായി. ഭഗവാൻ ലീലകൾ ചെയ്തിട്ടുള്ള സ്ഥലത്ത് വന്നിട്ട് പോലും അവർ ആധിപത്യം സ്ഥാപിക്കാൻ നോക്കും. ഭഗവാനോടുകൂടി ശത്രുതയുണ്ടാവും. അപ്പോ അത്രയും വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ്. അവരെ കുറിച്ച് മനസ്സിലാകുന്നില്ല. പറയുന്നു, ഒരുവൻ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നിലകളുള്ള അവന്റെ തൊഴിൽ ഉപേക്ഷിക്കേണ്ടത് തന്റെ നിർദ്ദിഷ്ട തൊഴിൽ നിർവഹണത്തിന്റെ ഏത് അവസ്ഥയിലും അവന് കൃഷ്ണന്റെ പ്രതീതികള് ഈ ശാസ്ത്രം അഭ്യസിക്കുവാൻ കഴിവുള്ളവരുമായ ഭക്തരോട് സമ്പർക്കം പുലർത്തി കൃഷ്ണാബോധം വികസിപ്പിക്കുവാൻ കഴിയും. അല്ലെ, നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ സാധു സംഘം, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ സംഘം അല്ലെ, അത് നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കും. ഖേദകരമെന്ന് പറയട്ടെ, ഈ ഭൗതിക ലോകത്തിലെ വലിയ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ശത്രുത സൃഷ്ടിക്കുന്നവരും ആധ്യാത്മിക പുരോഗതിയിൽ താല്പര്യമില്ലാത്തവരാണ്. ഒരു സാധാരണ മനുഷ്യന് ആധ്യാത്മിക പുരോഗതിയിൽ വളരെ സന്തോഷമുണ്ടായേക്കാമെങ്കിലും അവൻ ശരീരമാണ് താനെന്നും ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതുമാണെന്ന് കരുതുന്നതിനാൽ പരാജിതനാകും. ജനങ്ങളെ നേരായ വഴിയിൽ നയിക്കേണ്ട നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ എന്താണ്? അവര് ആധ്യാത്മിക പാതയ്ക്ക് എതിരാണ്.
ഇവർ അതിലേക്ക് അണികൾ പോകുന്നുണ്ടെങ്കിൽ എന്താണ് അവരൊക്കെ തടഞ്ഞു നിർത്തുന്നത് അല്ലെ? എന്തുകൊണ്ടാണ്? അവരെ പിന്നെ ലഭിക്കില്ല. അവർക്ക് നേതാക്കന്മാർക്ക് ജയിപ്പിക്കാനായിട്ട് പിന്നീട് അവരെ ലഭിക്കില്ല അല്ലെ? എന്താണ് അവര് പിന്നെ ഭക്തിയിലായി കഴിഞ്ഞാൽ എന്താ ഇവിടെ നമ്മുടെ രാധാ ഗോവിന്ദനെ ഓൾട്ടറൊക്കെ തർക്കം കാണാം അല്ലെ? രാധാ ഗോവിന്ദ് കീച്ച് അല്ലെ? അപ്പൊ ഇവിടെ രാഷ്ട്രീയക്കാരുടെ അവർക്ക് ജയ് വിളിക്കാൻ അവരെ കിട്ടില്ല അല്ലെ? ഭഗവാന് ജയ് വിളിക്കും. ഭഗവാനെയാണ് യഥാർത്ഥത്തിൽ ജയ് വിളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവര് അണികളൊക്കെ കൃഷ്ണാബോധത്തിൽ വരുന്നതിനും ആധ്യാത്മിക പാതയിൽ പോകുന്നതിനൊക്കെ അവര് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. അവരെ യഥാർത്ഥ ജ്ഞാനം നേടുന്നതിന് ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിക്കുന്നതിൽ നിന്നും അവരെ വിലക്കുന്നു. എന്തുകൊണ്ടാണ്? നാളെ അവർക്ക് അണികളെ ലഭിക്കില്ല. അപ്പോ എന്നാൽ ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാരൊക്കെ അത് അവരെ പോലും നിഷേധിച്ചുകൊണ്ട് കൃഷ്ണാബോധത്തിലേക്ക് വരികയും നമ്മൾ നേരത്തെ കണ്ടു. ഭഗവാനെതിരായിട്ട് പറഞ്ഞപ്പോൾ അല്ലെ മഹാബലി പോലും ശുക്രാചാര്യരെ നിരസിക്കുകയും അതാണ് തന്റെ ഗുരുവായിരുന്നു. എന്നാൽ ഭഗവാൻ എതിരായിട്ട് സംസാരിക്കുന്നു. ഭഗവാൻ ദാനത്തിന് വന്നപ്പോൾ അത് കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആ ഗുരുവിനെ പ്രൊജക്ട് ചെയ്യുകയുണ്ടായി, ഗുരുവിനെ നിഷേധിക്കുകയുണ്ടായി. അതുപോലെ നമുക്ക് ആധ്യാത്മിക ഉന്നതിക്ക് തടസ്സം നിൽക്കുന്നതാണെങ്കിൽ ആ പ്രസ്ഥാനവും നേതാക്കന്മാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വരണം ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ. അവര് ഭരണവും അധികാരവും ഇതൊക്കെ വിചാരിച്ച് വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ബുദ്ധിമാനായിട്ടുള്ള ആരാണോ അതിൽ നിന്നും കൃഷ്ണാബോധത്തിലേക്ക് വരുന്നത് അവർക്ക് പൂർണ്ണ വിജയം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ശരീരബോധത്തിലുള്ളത് കൊണ്ട് തന്നെ അവരെപ്പോഴും പരാജിതരാകുന്നു. വാസ്തവത്തിൽ ഒന്നും അവന്റെ അല്ല. ശരീരം പോലും ഒരുവൻ അവന്റെ കർമ്മത്തിനനുസരിച്ച് പ്രത്യേക ശരീരം. നമ്മുടേതായിട്ട് സ്വന്തം എന്ന് പറയാൻ പലരും പറയും നമ്മുടെ ഈ ശരീരമാണെന്നല്ലേ. ആ ശരീരം പോലും നമ്മുടെ സ്വന്തമല്ല എന്ന് എന്താണ്? അത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭൗതിക പ്രകൃതി നൽകിയിട്ടുള്ളതാണ് അല്ലെ? തിരിച്ച് ഈ പ്രകൃതിയിൽ തന്നെ നൽകേണ്ടതാണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത് അല്ലെ? അപ്പൊ അത് അതുപോലെ തന്നെ ഇല്ലാതായി തീരുകയും അതിലേക്ക് തന്നെ ലയിക്കും. ഈ ശരീരം പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ സന്തോഷത്തിനായി വിനിയോഗിക്കാത്ത പക്ഷം അവന്റെ പ്രവൃത്തികളെല്ലാം വിഫലമാകും. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ശ്രീമദ് ഭാഗവതത്തിൽ പറയും. എന്താ പറയുന്ന ഒരാൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുണ്ടെങ്കിൽ എന്താണ്? എല്ലാം പാഴായി പോകും, എല്ലാ പ്രവൃത്തികളും വിഫലമാകും. ശ്രീമദ് ഭാഗവതം പറയുന്നത് എന്താണ്? ഹരിതോഷണം. ഒരു മനുഷ്യൻ എന്ത് പ്രവൃത്തിയിൽ വ്യാപൃതനാകുന്നത് എന്നത് കാര്യമേയല്ല. പരമോന്നതനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം വിജയപ്രദമാകും. ഭഗവാനെ സംതൃപ്തനാകുന്നതിന്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിന് ഒരാളുടെ കുലമോ അല്ലെ അവരുടെ സമ്പത്തോ അവരുടെ സൗന്ദര്യമോ ഒന്നും ഒരു പ്രശ്നമല്ല. ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തി സേവനങ്ങൾ. അത്രയും ലളിതമായിട്ട് സന്തോഷമായിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞു അല്ലെ? സുസുഖം കർത്തുമപി. വളരെ സന്തോഷത്തോടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, സുഖത്തോടെയും സന്തോഷത്തോടെയും ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തിത സേവനങ്ങൾ എന്ന് പറയും. അപ്പോ അത് ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? മറ്റുള്ളതെല്ലാം വിഫലമായി തീരും. 41ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ബദ്ധാത്മാവ് ഫലേച്ഛ കർമ്മങ്ങളുടെ വള്ളിച്ചെടിയെ ശരണം പ്രാപിക്കുമ്പോൾ അവന്റെ പുണ്യകർമ്മങ്ങളാൽ ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും നരകയാവശ്യം മോചനം നേടുകയും ചെയ്തേക്കാമെങ്കിൽ നിർഭാഗ്യവശാൽ അവൻ അവിടെ തുടരാൻ കഴിയില്ല. അവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ആസ്വദിച്ച് അവന് അധമ ലോകങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നു. ഈ രീതിയിൽ അവൻ ശാശ്വതമായി മുകളിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്തു. അപ്പൊ ഒരാൾ കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാല് അവർക്ക് അതിന്റെ ഫലങ്ങൾ അനുഭവിക്കുവാനായിട്ട് ഉപരി ലോകങ്ങളിലേക്ക് പോകാം. അവിടെ ഭൂമിയിലേനേക്കാളും കൂടുതൽ ആയുഷ്കാലം ഉണ്ട്, ആയുർദൈർഘ്യം. അപ്പോൾ കുറെ കാലം അവിടെ സുഖമായി വസിക്കാം. എന്നാൽ അവിടെ ശാശ്വതമായിട്ട് വസിക്കാനാവില്ല. അവിടുന്ന് വീണ്ടും താഴേക്ക് വരും അല്ലെ? ക്ഷീണേ പുണ്യേയും മധ്യലോകം ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു. അവന്റെ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഈ
ഭൂമിയിലേക്ക് തന്നെ മർത്യലോകം അല്ലെ, ഭൂമി എന്ന് പറയുന്നത് മരണമുള്ള ലോകം, അതുകൊണ്ട് മർത്യലോകം അല്ലെ, ഇവിടേക്ക് തന്നെ വരേണ്ടതായിട്ട് എവിടെയും അല്ലെ ഭഗവാൻ പറഞ്ഞു ആ ബ്രഹ്മഭുവനാർലോകാപനം, ബ്രഹ്മലോകത്തോളം പോയാലും വീണ്ടും തിരിച്ചു വരേണ്ടത്. ഭഗവാൻ പറഞ്ഞു നിവർത്തന്തി തദ്ധാമംബരം, ഭഗവാന്റെ ലോകത്തില് എത്തിച്ചേർന്നാൽ, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ടില്ല ഒരിക്കലും. ഇപ്പോ കൃഷ്ണാബോധം ലഭിച്ചിട്ടുള്ളവർ അത്രയും ഭാഗ്യവാന്മാരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്ന ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോന ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തിലതാച്ചി. അനേക ജന്മങ്ങൾ, അനേക ബ്രഹ്മാണ്ടങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ലഭിക്കുന്നത്. സ്വന്തം ജീവിതത്തിന്റെ യഥാർത്ഥ താല്പര്യമറിയാത്ത ബദ്ധാത്മാവ് കർമ്മകാണ്ഡത്തിന്റെ ഫലേച്ഛ കർമ്മങ്ങളുടെ പാതയെ അഭയം പ്രാപിക്കുന്നു. ചിലപ്പോൾ അവൻ അത്തരം കർമ്മങ്ങളാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും, ചിലപ്പോൾ ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി വരും. ഇങ്ങനെ ഇതിനെ ശ്രീ ചൈതന്യ മഹാപ്രഭു ബ്രഹ്മാണ്ഡേ ഭ്രമിതേ എന്ന് വർണ്ണിച്ചു. എങ്ങനെ തന്നെയാലും കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരുവൻ ഒരു ഗുരുവിനെ ശരണം പ്രാപിക്കുവാൻ മതിയായ ഭാഗ്യം ലഭിക്കുന്ന പക്ഷം അവന് കൃഷ്ണന്റെ കൃപയാൽ പരമോന്നതനായ ഭഗവാനെ ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിനുള്ള പാഠങ്ങൾ ലഭിക്കും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു ഗുരുവിനെ ലഭിക്കുകയും ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും ലഭിക്കും. ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ഈ രീതിയിൽ അവന് ഭൗതിക ലോകത്തിൽ തുടർച്ചയായി മുകളിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്യുന്ന ക്ലേശത്തിൽ നിന്നും വിടുതൽ നേടുന്ന സൂചന ലഭിക്കും. അതുകൊണ്ട് ഒരുവൻ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണമെന്ന് വൈദിക അനുശാസനം തത് വിജ്ഞാനാർത്ഥം സ ഗുരുമേവാവിച്ചത് ഉടനെ ഉപേക്ഷിച്ചു പറയുന്നു. അതുപോലെ ഭഗവത്ഗീതയിലും പരമദിവ്യത്വ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ ഉപദേശിക്കുന്നു. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയുന്നത് ഞാൻ പറയുന്നതല്ല, പ്രഭുപാദർ പറയുന്നതല്ല, ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ് ഇവിടെ. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇതൊക്കെ എടുത്തു പറയുന്നത്. മുണ്ടകോപനിഷത്ത് പറയുന്നത് തത് വിജ്ഞാനാർത്ഥം സ ഗുരും ഏവാഭിഗച്ഛത്, ഒരുവൻ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. അതുപോലെ ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നു 4:34 തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി ജ്ഞാനം ജ്ഞാനം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം ഗ്രഹിക്കുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തിനോട് വിനയത്തോടെ ചോദ്യങ്ങൾ ചോദിക്കും, അദ്ദേഹത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുക. സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവിന് നിനക്ക് ജ്ഞാനം പകർന്നു നൽകാൻ കഴിയുന്നതുകൊണ്ടെന്നാൽ അവൻ സത്യത്തെ ദർശിക്കുന്നത്. ഒരു ആധ്യാത്മിക ഗുരു ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞു തരാനും ഭക്തിയുത സേവനങ്ങൾ പരിശീലനം നൽകാനും ആധ്യാത്മിക ഗുരുവിനെ കഴിയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ള ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്നും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയും. പ്രഭുപാദർ വീണ്ടും പറയുന്നു, അതുപോലെ ശ്രീമദ് ഭാഗവത്തിലും 11:3-21 ഉപദേശിക്കുന്നു തസ്മാത് ഗുരും പ്രപത്യേത ജിജ്ഞാസു ശ്രേയോത്തമം ശാബ്ദേ പരേച്ച നിഷ്ണാദം ബ്രഹ്മണി വശമാശ്രയം. സന്തോഷം നേടണമെന്ന് ഗൗരവപൂർവ്വം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും ദീക്ഷ സ്വീകരണത്തിലൂടെ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യും. ഈ ലോകത്തിലെ ആർക്കും അങ്ങനെ സന്തോഷം നേടണമെന്ന് ആഗ്രഹമില്ലാതെ അല്ലെ, എല്ലാവർക്കും സന്തോഷം നേടണം ആഗ്രഹമുണ്ട്. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറല്ല. പിന്നെ എങ്ങനെയാണ് സന്തോഷം നേടാൻ സാധിക്കും? അപ്പൊ നമുക്ക് വലിയൊരു കാര്യം നേടണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ട അല്ലെ. കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഒരു 4 വയസ്സ് വരെയൊക്കെ ധാരാളം ടോയ്സ് ഒക്കെ എടുത്ത് കുറച്ച് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികള് 5-ാമത്തെ വയസ്സാകുമ്പോൾ സ്കൂളിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്, അവര് ആ ടോയ്സിനോടൊന്നും പിന്നീട് അമിത പ്രാധാന്യം കാണിക്കും. എന്താണ്, അവർക്ക് ഇഷ്ടം പോലെ പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പോ അതുകൊണ്ട് അവരെന്താണ് പതുക്കെ പതുക്കെ ആ കളിപ്പാട്ടങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നു അല്ലെ. അപ്പോ അതുപോലെ നമുക്കും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉയർന്ന കാര്യം നേടണമെങ്കിൽ എന്താണ്, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട്.
ഇപ്പോ ദീക്ഷ എടുക്കാനായിട്ടൊക്കെ പറയുന്നു 4 യമ നിയമങ്ങൾ പാലിക്കാനായിട്ട്. അതുപോലെ ചായ, കാപ്പി, അല്ലെ മറ്റുള്ള ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഉപേക്ഷിക്കുവാനായിട്ട് പറയും. അപ്പോ ഇതിനൊക്കെ എന്താ പറയാ, ചില ആൾക്കാർക്ക് ഇതൊക്കെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ ആൾക്കാർക്ക് ചായ, കാപ്പി ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവര് ദീക്ഷ വേണ്ട എന്ന് വെക്കും. അപ്പോ പ്രഭുപാദരെ ഒരിക്കലും പ്രഭുപാദരുടെ ശിഷ്യൻ ഇന്നലെ പ്രഭുപാദരെ ദീക്ഷയൊന്നും കൊടുത്തില്ല എന്ന് വിദേശത്ത് അദ്ദേഹം ജഗന്നാഥ ഭഗവാന്റെ മരത്തിൽ ജഗന്നാഥ ഭഗവാന്റെ രൂപം കൊത്തിയുണ്ടാക്കും രഥോത്സവത്തിന്. അപ്പോ അദ്ദേഹം ആ സിഗരറ്റ് വലിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് അറിയാം ഇത് മരത്തിന്റെ മരത്തില് കൊത്തി ഉണ്ടാക്കുന്നു എന്നുള്ളത്. അവിടെ സിഗരറ്റ് ഒക്കെ വലിച്ചിട്ട് അതിന്റെ സൈഡിൽ തന്നെ അവിടെയൊക്കെ വെക്കും. ആ പ്രഭുപാദൻ ഇത് കാണുന്നുണ്ട്. പ്രഭുപാദർ പറഞ്ഞു, ഭഗവാന്റെയും നിന്റെയും ഇടയിൽ നിനക്ക് ഭഗവാന്റെ അടുക്ക് എത്തുന്നതിന് ഈ സിഗരറ്റ് ഒരു തടസ്സമാവരുത്. നിങ്ങൾക്ക് 2 പേർക്കും ഇടയിൽ ഈ സിഗരറ്റ് ഒരു തടസ്സമായി നിൽക്കരുത് എന്ന് പറയും. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ ദുശീലവും ഉപേക്ഷിക്കുകയുണ്ട്. അപ്പൊ അതുപോലെ നമുക്കും ഒരു ഗുരുവിനെ നേടുന്നതിന്, ഭഗവാനെ ആ ഗുരുവിലൂടെ ഭഗവാനെ നേടുന്നതിന് തടസ്സമായിട്ട് എന്താ നിൽക്കുന്നത്? ചായ, കാപ്പി, അല്ലെ? അപ്പോ അത് അങ്ങനെ എന്താ പറയാ, അതൊരു തടസ്സമാവരുത്. അതുകൊണ്ടാ പറഞ്ഞത് പ്രഭുപാദർ അങ്ങനെ അദ്ദേഹം ധാരാളം സിഗരറ്റ് വലിക്കുന്ന ആളാണ്. എന്നിട്ട് അത് പ്രഭുപാദരുടെ ആ വാക്കുകൾ കേട്ടിട്ട് അദ്ദേഹം അത് ഉപേക്ഷിക്കും. അപ്പൊ നമുക്ക് പ്രഭുപാദർ പറയുന്നത്, നമുക്ക് യഥാർത്ഥ സന്തോഷം നേടുന്നത് എന്താണ്? നമ്മള് ഒരു ഗുരുവിനെ സമീപിക്കുകയും ദീക്ഷ സ്വീകരിക്കുകയും അദ്ദേഹത്തിലൂടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിന്റെ പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ശാസ്ത്രങ്ങൾ പറയുന്നു, പ്രഭുപാദരെ മുണ്ടകോപനിഷത്തിൽ നിന്ന് പറയുന്നു, ഭഗവത്ഗീതയിൽ നിന്നും ഭാഗവതത്തിൽ നിന്നും പറയുന്നു. ഇതൊക്കെ ശാസ്ത്രങ്ങൾ പറയുന്നതാണ്. ഒരു ആധ്യാത്മിക പുരോഗതിക്ക് പരിപൂർണത നേടുവാനായിട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കണം, ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കണം. അല്ലാതെ ഇസ്കോണിലെ ഗുരുക്കന്മാർക്ക് ശിഷ്യന്മാരില്ലാത്തത് കൊണ്ടല്ല നിങ്ങളൊക്കെ ദീക്ഷ എടുക്കണം, ശിഷ്യന്മാരാവണം. പ്രഭുപാദരെ നമ്മുടെ ഗുരുമഹാരാജരിക്കുന്ന പരമപൂജ്യ ജയപ്രതാപ സ്വാമി ഗുരുമഹാരാജിനെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങള്, അതിലൊന്ന് 50,000-ഓളം ശിഷ്യന്മാരെ നീ സ്വീകരിക്കണം എന്നാണ്. അവർക്കൊക്കെ ദീക്ഷ കൊടുക്കണം. അപ്പൊ അതൊക്കെ കുറെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ കഴിഞ്ഞു. ഇപ്പൊ 65,000-ഓളം ശിഷ്യന്മാരായിട്ട് ലോകം. പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള ആ നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ തന്നെ അതൊക്കെ കടന്നു കഴിഞ്ഞു. അല്ലാതെ ഒരു ഗുരുവിന് ശിഷ്യന്മാരെ കിട്ടാതെ കൊണ്ടല്ല ഇങ്ങനെ എല്ലാവരും ദീക്ഷ. പ്രഭുപാദരുടെ ആഗ്രഹമാണ് എല്ലാവരും കൃഷ്ണാബോധം സീരിയസ് ആയിട്ട് സ്വീകരിക്കും, എല്ലാവരും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും എന്നുള്ളത് പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതിനാണ് പ്രഭുപാദർ അനേകം ശിഷ്യന്മാരെ ലോകം മുഴുവൻ അയച്ചുകൊണ്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. അപ്പോ ഇതുകൊണ്ട് ഗുരുക്കന്മാർക്ക് എന്തോ ലാഭമില്ല. അവര് നിങ്ങളുടെ പാപങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അവർ ഓരോരോ നമ്മുടെ ഗുരുമഹാരാജൊക്കെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ദീക്ഷ കൊടുക്കും. അവരുടെ ആയിരക്കണക്കിന് ആൾക്കാരുടെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ആ യജ്ഞത്തിലൂടെ എല്ലാ പാപങ്ങളൊക്കെ ഗുരു ഏറ്റെടുക്കും. അതിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, പല പാപികളായിട്ടുള്ള ആൾക്കാരല്ലേ. എന്നാൽ അവരൊക്കെ ആ പാപത്തിൽ നിന്നും മുക്തരാക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ അവർക്കൊരു പുതിയ ജന്മം നൽകുന്നു. ദീക്ഷ എന്ന് പറയുന്നത് ഒരു 2ാമത്തെ ജന്മമാണ്. മാതാപിതാക്കന്മാർ നമുക്കൊരു ജന്മം തന്നു, അല്ലെ? അതില് ഇന്ന പേര്, അല്ലെ? ഓരോരാൾക്കാർക്ക് ഇന്ന പേര്, ഒരു കർമ്മയായിട്ടുള്ള പേര്, അല്ലെ?
പിന്നീട് ആധ്യാത്മിക ഗുരു നമുക്കൊരു ജന്മം നൽകുന്നു. ദീക്ഷ എന്ന് പറയുന്നത് ഒരു രണ്ടാം ജന്മമാണെന്ന് പറയുന്നത്. നമ്മുടെ അതുവരെയുള്ള പാപങ്ങളൊക്കെ എടുത്തു കളഞ്ഞിട്ട് പുതിയൊരു നാമം നമുക്ക് നൽകുന്നു, അല്ലെ? സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു നാമം നൽകുന്നു. അതാണ് പിന്നീട് നമ്മുടെ പേര്. അപ്പോ അത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നമുക്ക് അത്രയും ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ശിവരെ, അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ദീക്ഷ എന്നൊക്കെ ദീക്ഷ ലഭിക്കുന്നത്. അപ്പോ അതിനുശേഷം നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കുവാനായിട്ട് ആധ്യാത്മിക ഗുരുവിന്റെ സഹായം നമുക്ക്. എന്നാൽ നമ്മൾ എന്തായിരിക്കണം? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉടമ്പടിയൊക്കെ നമ്മൾ ഫോളോ ചെയ്യും. 4 യമ നിയമങ്ങൾ പാലിക്കും, 16 മാല ചൊല്ലിക്കും, ഭക്തിയുത സേവനങ്ങളിലൊക്കെ പ്രഭുപാദരെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സഹായിക്കും. അപ്പൊ അത് നമ്മൾ ഫോളോ ചെയ്യും. അല്ലാതെ എന്താ കോമഡി ആയിട്ട് ആൾക്കാർ പറയുന്നു, ദീക്ഷയൊക്കെ നമ്മൾ എടുക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് നാമവും നമ്മൾ ജപിക്കണം, അത് ഗുരുവിനെ ജപിച്ചാൽ പോരെ? അതല്ല, അല്ലെ? നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട്, നമ്മുടെ ആധ്യാത്മിക ഉന്നതിക്കായിട്ടാണ് നമ്മള് നാമം ജപിക്കേണ്ടത്. 64 മാലയായിരുന്നു ഗൗഡീയ മഠത്തിൽ യഥാർത്ഥത്തില് ഗൗഡീയ സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നത്. പ്രഭുപാദരാണ് അത് 16 കുറച്ചു കൊണ്ടുവന്നത്. യഥാർത്ഥത്തില് ഇപ്പോഴും 64 മാല ജപിക്കണം ഗൗഡീയ മഠത്തിലുള്ള ആൾക്കാർ. ഒരു 64 മാല എല്ലാ ദിവസവും ജപിച്ച് പൂർത്തിയാക്കണം. നമുക്ക് പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് ഒരു 16 മാല ജപിച്ചാൽ, മിനിമം 16, കൂടുതൽ എത്രയും. അപ്പൊ അത് പ്രഭുപാദരുടെ പ്രത്യേക കാരുണ്യമാണ്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നമ്മുടെ ഒരു ഗുരുവിനെ സ്വീകരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചിതരാവാനായിട്ട് സാധിക്കും. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദ, ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്താൽ ഒരുവനെ കൃഷ്ണന്റെ കാരുണ്യം ലഭിക്കും. ചൈതന്യ മഹാപ്രഭു നൽകിയ അതേ ഉപദേശം തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞ? ഗുരു കൃഷ്ണ പ്രസാദേവായി ഭക്തിരത. ഇത് അനിവാര്യമാണ്. ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് വരണം. അതിനായി അവൻ നിർബന്ധമായും ഒരു പരിശുദ്ധ ഭക്തനെ ശരണം പ്രാപിക്കണം. അതിലൂടെ അവൻ ഈ പദാർത്ഥത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തനാവാൻ. അപ്പൊ ദീക്ഷ എന്ന് പറയുന്നത് നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെ? അപ്പോ അതിനൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ്, അതിന് വിരാമം ഇടുന്നതാണ് ഈ ഒരു ദീക്ഷ എടുക്കുന്നതിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ആ ചക്രം നമ്മൾ ഇപ്പൊ പറഞ്ഞു, അല്ലെ? മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും പോയിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെ? ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. അപ്പോ ആ ഒരു ചക്രത്തിനുള്ള വിരാമമാണ് ദീക്ഷാ ചടങ്ങിനോട് കൂടിയിട്ട് സംഭവിക്കും. അത് അത്രയും വലിയ കാര്യമാണ്. അതിന്റെ പ്രാധാന്യം അറിയുന്നവർക്ക് അതിനെ കുറിച്ചിട്ട് അറിയാം, അറിയാത്തവർക്ക് അവരജ്ഞരായത് കൊണ്ട് തന്നെ അതിന് പ്രാധാന്യം നൽകും. ഇനി വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ജനിക്കാതിരിക്കാനായിട്ട് തിരിച്ച്, അല്ലെ? അമ്മയുടെ നിർബന്ധമൊന്നുമില്ല, ഏത് യോനിയിൽ വേണമെങ്കിലും ജനിക്കാം, മൃഗത്തിന്റെ ആയിരുന്നു, അല്ലെ? ഭഗവാനെ മറന്നിരിക്കുക. എന്നാൽ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നതിനോട് കൂടിയിട്ട് ആ ഗുരു നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകും എന്നുള്ളത്. അധ്യാത്മിക ഗുരു നമ്മളെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് പരിശീലിപ്പിക്കുകയും നമ്മൾ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഏറ്റെടുക്കുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പ്രഭുപാദർ പറയുന്നു, തീർച്ചയായിട്ടും യഥാർത്ഥ സന്തോഷം ലഭിക്കണം, ഈ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്നൊക്കെ മോചിതരാകണം, അല്ലെ? അതിനായിട്ട് സീരിയസ് ആയിട്ട് കൃഷ്ണാബോധം പരിശീലിക്കുന്ന ഒരു ഗുരുവിനെ സ്വീകരിക്കും. ഗ്രന്ഥ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീ പ്രഭുപാദ് വിജയ ഗ്രന്ഥരാജ് ദേവിതായകർ പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകുടി വൈഷ്ണവ വിജയ ശ്രീ പ്രഭുപാദ് ഗ്രന്ഥരാജ് ദേവിതായകർ